ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കണ്ടീഷനാണ് വൂപ്പിംഗ് കോഫ്. വൂപ്പിംഗ് കോഫ് എന്ന് പറയുന്നത് ഹൈലി കണ്ടേജിയസ് ആയിട്ടുള്ള ഒരു റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ആണ്. ഇതിന്റെ മറ്റൊരു പേരാണ് പെർട്ടിസിസ്. ഓക്കെ, ഇതിനെ 100-day കോഫ് എന്നും പറയാറുണ്ട്. കാരണം ഇത് ആഴ്ചകൾ മാത്രമല്ല മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു കോഫ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ചുമ ആയതുകൊണ്ടാണ് ഇതിനെ 100-day കോഫ് എന്ന് പറയുന്നത്. ഇത് എല്ലാ വയസ്സിലുമുള്ള ആളുകളിൽ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. എന്നാൽ സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് ഉണ്ടാകുന്നത് ഇൻഫൻസിലാണ്. ഈ കണ്ടീഷനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. അതായത് ഇതിന്റെ സ്റ്റേജസ് മൂന്നായിട്ട് നമുക്ക് പറയാം. ആദ്യത്തെ സ്റ്റേജ് ആണ് കോമൺ കോൾഡ് ലൈക്ക് സിംറ്റംസ് ഉള്ള സ്റ്റേജ്. ഓക്കെ, സാധാരണ സോർ ത്രോട്ട്, റണ്ണി നോസ്, സ്റ്റഫി നോസ്, അതുപോലെ തന്നെ വാട്ടറി ഐസ് പോലെ കോൾഡിന്റെ സിംറ്റംസ് ആണ് ആദ്യം ഇനീഷ്യൽ സ്റ്റേജിൽ ഈ ഒരു കണ്ടീഷനിൽ ഉണ്ടാവുക. ഇതിന് ശേഷമുള്ള സ്റ്റേജ് ആണ് കോഫിംഗ് ഫിറ്റ്സ്, അതായത് വന്നും പോയും നിൽക്കുന്ന തരത്തിലുള്ള കോഫ്. ഓക്കെ, ആൻഡ് ഇത് വേഴ്സ് ആകുന്നത് നൈറ്റിലാണ്. ഡേ ടൈമിലും നൈറ്റ് ടൈമിലും ഈ കോഫ് വരാറുണ്ട്, പക്ഷെ നൈറ്റ് ടൈമിലാണ് ഇത് വേഴ്സൺ ആകുന്നത്. നമ്മളുടെ ഫുഡ് ഹാബിറ്റ്സിനെ, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്ന പാറ്റേൺ, ഈറ്റിംഗ് പാറ്റേൺ, സ്ലീപ്പിംഗ് പാറ്റേൺ, അതുപോലെ തന്നെ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി, ഇതൊക്കെ ഉണ്ടാകും ഈ ഒരു കോഫിംഗ് ഫിറ്റ്സ് കാരണം. ഇനി അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് റിക്കവറി സ്റ്റേജ് ആണ്. ഗ്രാജുവലി ഈ ചുമ പെതുക്കെ കുറഞ്ഞു വരുന്നതാണ് ഈ ഒരു സ്റ്റേജ്. ഓക്കെ, അങ്ങനെ 3 സ്റ്റേജ് ആയിട്ടാണ് ഇതിനെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത്. കോമൺ കോൾഡ് ലൈക്ക് സിംറ്റംസ് ഉള്ള സ്റ്റേജ്, ആൻഡ് കോഫിംഗ് ഫിറ്റ്സ് എന്ന് പറയുന്ന സെക്കൻഡ് സ്റ്റേജ്, ആൻഡ് റിക്കവറി സ്റ്റേജ്. ഓക്കെ, ബോർഡറ്റെല്ല പെർട്ടസിസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ് ഈ ഒരു കണ്ടീഷൻ ഉണ്ടാക്കുന്നത്. ഈ ഒരു ബാക്ടീരിയ നമ്മുടെ എയർവേയുടെ ലൈനിങ്ങിനെ ഡാമേജ് ചെയ്യുകയും അതുവഴി എയർവേ സ്വെല്ലാവുകയുമാണ് ചെയ്യുന്നത്. ഈ സ്വെല്ലിങ് കാരണം തിക്കായിട്ടുള്ള മ്യൂക്കസ് സെക്രീഷൻസ് ഉണ്ടാവുകയും അത് സിവിയർ ആയിട്ടുള്ള കോഫിങ്ങിലോട്ട് ലീഡ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഈ കണ്ടീഷന്റെ ഇൻക്യുബേഷൻ പീരിയഡ് എന്ന് പറയുന്നത്, അതായത് ഒരാൾ ഈ കണ്ടീഷനോട് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ ഏകദേശം 6 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് സിംറ്റംസ് കാണിക്കാനായിട്ട്, അല്ലെങ്കിൽ സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ ഇത് ഹൈലി കണ്ടേജിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. ഡ്രോപ്ലെറ്റ് വഴി, അതായത് കോഫ് ചെയ്യുമ്പോഴും സ്നീസ് ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന ഡ്രോപ്ലെറ്റ്സ് വഴി ഇത് മറ്റൊരാളിലോട്ട് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചില കുട്ടികളിൽ ഇത് മെഡിക്കൽ എമർജൻസി ആയിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. അതായത് സിവിയർ കോഫിന്റെ കൂടെ സിവിയർ ആയിട്ടുള്ള ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയും അതുപോലെ തന്നെ ബ്ലൂയിഷ് ഡിസ്കളറേഷൻ മൗത്തിന് ചുറ്റും, ഓക്കെ, മൗത്തിന് ചുറ്റും ബ്ലൂയിഷ് ഡിസ്കളറേഷനും കണ്ടു കഴിഞ്ഞാൽ ഇതൊരു മെഡിക്കൽ എമർജൻസി ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ്. ഓക്കെ, സോ സിവിയർ കോഫിന്റെ കൂടെ സിവിയർ ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയും ബ്ലൂയിഷ് ഡിസ്കളറേഷൻ അറൌണ്ട് ദ മൗത്തും കണ്ടു കഴിഞ്ഞാൽ അതൊരു മെഡിക്കൽ എമർജൻസി ആണ്. ഈ കണ്ടീഷൻ കാരണം ഉണ്ടാകുന്ന കുറച്ച് കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ഇയർ ഇൻഫെക്ഷൻസ്, ന്യൂമോണിയ, റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ, നോസ് ബ്ലീഡ്സ്, പൾമണറി ഹൈപ്പർടെൻഷൻ, എൻസെഫലോപ്പത്തി ആൻഡ് റെസ്പിറേറ്ററി ഫെയിലിയർ. നോർമലായിട്ട് ഫിസിക്കൽ എക്സാമിനേഷൻസ് വഴിയും അതുപോലെ തന്നെ ത്രോട്ട് സ്വാബ് അല്ലെങ്കിൽ സാമ്പിൾ, മ്യൂക്കസിന്റെ സാമ്പിൾ കളക്ഷൻ വഴിയൊക്കെയാണ് ഈ ഒരു കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്യുന്നത്. അസത്രോമയസിൻ, ക്ലാരിത്രോമയസിൻ പോലെയുള്ള ആന്റിബയോട്ടിക്സ് ഈ ഒരു കണ്ടീഷന്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. ആന്റിബയോട്ടിക്സ് യൂസ് ചെയ്യുന്നത് കോഫ് കുറയ്ക്കാനല്ല, ഈ ഇൻഫെക്ഷൻ പ്രിവെന്റ് ചെയ്യാനായിട്ടാണ്. അതായത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് ട്രാൻസ്ഫർ ആകും എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഈ ഒരു ഇൻഫെക്ഷൻ കുറയ്ക്കാനായിട്ടാണ് ആന്റിബയോട്ടിക്സ് യൂസ് ചെയ്യുന്നത്. സിവിയർ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉള്ള ഒരു പേഷ്യന്റ് ആണെങ്കിൽ നമുക്ക് ഓക്സിജൻ തെറാപ്പി അതുപോലെ തന്നെ ഫ്ലൂയിഡ് തെറാപ്പി ഒക്കെ ആവശ്യമായിട്ട് വരും. സോ വൂപ്പിംഗ് കോഫിന്റെ മറ്റൊരു പേരാണ് പെർട്ടിസിസ്. ഹൈലി കണ്ടേജിയസ് ആയിട്ടുള്ള ബോർഡറ്റെല്ല പെർട്ടിസിസ് എന്നൊരു ബാക്ടീരിയ കാരണം ഉണ്ടാകുന്ന റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ആണ് പെർട്ടിസിസ് അല്ലെങ്കിൽ വൂപ്പിംഗ് കോഫ്. ഓക്കെ, സോ ഈ ഒരു കണ്ടീഷൻ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു സോ മച്ച്.